ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫെർട്ടിലൈസർ ആയിട്ടാണ്. നമ്മുടെ പൂക്കളൊക്കെ നന്നായിട്ട് പൂവിടാൻ, പ്രത്യേകിച്ച് റോസൊക്കെ നന്നായിട്ട് പൂവിടാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ട്രിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഒരുപാട് മൊട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ട് നല്ലപോലെ പൂത്ത് നിൽക്കുന്ന ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതും നമ്മളെ വീട്ടിൽ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന കളയുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉള്ളികൾ തൊലിച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതാ തൊലികളൊക്കെ നന്നായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉള്ളി കൊണ്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ അതാ തൊലികൾ നമ്മൾ എടുത്ത് വെച്ചതിന് ശേഷം അത് ഇതാ നല്ല പോലെ ഒരു ബൗളിലേക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ വെളുത്തുള്ളിയുടെ തൊലിയോ അതുപോലെ ചെറിയുള്ളിയുടെ തൊലിയോ ഒക്കെ ഉണ്ട് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, അതും കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ അത് നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുകയാണ്. 24 മണിക്കൂറാണ് ഞാൻ സോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോഴേ അതിൻ്റെ സത്തൊക്കെ ആ വെള്ളത്തേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ അടച്ചു വെക്കുകയാണ്. 24 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് എന്തായി എന്ന് നോക്കാം. നമുക്ക് ഇത് നന്നായിട്ട് സോക്കായിട്ടുണ്ട്, അതിൽ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ സത്തൊക്കെ നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. അപ്പോഴാണ് നല്ല അതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മളെ ചെടിക്ക് കിട്ടുള്ളൂ. പൂക്കൾ ഉണ്ടാവാൻ മാത്രമല്ല നമ്മളെ ചെടികളിൽ വരുന്ന കീടങ്ങളൊക്കെ ചത്തുപോകാനൊക്കെ നല്ല ഒരു സാധനമാണ്. ആ ഒരു പച്ച പുഴുണ്ടല്ലോ, നമ്മൾ റോസൊക്കെ റോസിൻ്റെ മുട്ടൊക്കെ കാർന്ന് തിന്നുന്ന അവനെയൊക്കെ കൊല്ലാൻ ബെസ്റ്റാണിത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു അരിപ്പയിലേക്ക് അരിച്ചെടുക്കുകയാണ്. ഇനി അതുപോലെ കൃമികളും കീടങ്ങളും ഒക്കെ ഇലകളൊക്കെ തിന്നുന്ന, അതുപോലെ ചില ചെടികളുടെ താഴെ ഇട്ടൊരു വെള്ള ഫംഗസ് പോലൊരു പൊടിയൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ കളയാൻ ബെസ്റ്റാണ്. അപ്പോൾ ഇത് അരിച്ചതിന് ശേഷം നമുക്കിത് ഇനിയൊരു ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ബോട്ടിലേക്ക് മാറ്റുകയാണ് ഞാൻ. സ്പ്രെയർ ഉള്ളവർ അങ്ങനെ ചെയ്യുക, അതൊന്നും ഇല്ലാത്തവർക്ക് ഇതാണ് ഏറ്റവും എളുപ്പമാർഗം. ഒരു ബോട്ടിലെടുക്കുക, അതിലേക്ക് ഒഴിച്ചാൽ മതി. അതിൻ്റെ അടപ്പ് നമ്മൾ ഒന്ന് ഹോൾസൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുൻപ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഒരു ബോട്ടിലാണ്, അപ്പോൾ അതിന് നേരത്തെ ഹോളൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി ഹോളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കത്തിയോ പപ്പടക്കൊള്ളിയോ എന്തെങ്കിലും വെച്ചിട്ട് ഗ്യാസിലൊന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സ്പ്രെയർ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് ഞാൻ ഈ ഒരു ചെടിക്കാണ് ഇട്ടിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിൽ കുഞ്ഞു മൊട്ട് കണ്ടോ വന്നിട്ടുള്ള ചെറിയ തൈയാണ് ഈ റോസാച്ചെടി ചെറിയ തൈ. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ വേറെ കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോക്ക് ഞാൻ പിന്നീട് ദിവസം കാണിക്കാം. അതുകൊണ്ട് കുഞ്ഞു തൈയാണിത്, അതിലിപ്പോൾ മൊട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല പോലെ മൊട്ടിടാനും അതുപോലെ തന്നെ കീടങ്ങളൊക്കെ നശിക്കാനും ഒക്കെ ബെസ്റ്റാണ്. പൂക്കളുള്ള ചെടിക്കാണ് ഈ ഒരു ഫെർട്ടിലൈസർ ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഞാനിതിനൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് നമ്മുടെ ബൊഗൈൻവില്ലയാണ്. അതുപോലെ അഡീനിയത്തിനും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൊട്ടുകളൊക്കെ കാർന്നു തിന്നുന്നവരൊക്കെ നമുക്ക് നശിപ്പിക്കണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഓൾ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.